ബഷീർ മുസ്ലിജാർ വിളിച്ചു പറഞ്ഞു രാവിലെ ഇവിടെ വന്ന് പോകണം. അപ്പം നേരത്തെ ഇവിടെ വന്ന് പോകാൻ വേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിജാർ നമ്പർ വാഹു മർക്കട, അവരോടുള്ളതായ ആ മഹബത്തും ആ ആദരവുമൊക്കെയാണ്. അവരെ ആ ദർസിൻ്റെ അവർ ദർസിൽ സ്വീകരിച്ചതായ ഈ പ്രത്യേകമാവുന്ന കുറേ ശൈലികളുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ നല്ല ഖിയാമ നാൾ വരെ ഇവിടെ ആവശ്യമാണ്. അപ്പോൾ അത് ഈ സദസ്സിൽ കൂടി ആസ്വദിക്കാൻ പറ്റും. കാരണം ഒരു ഉഹ്റവിയായ ആലിമീങ്ങൾക്ക് ഉണ്ടാവേണ്ട, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവേണ്ട, അപ്പോൾ ആര് പരിഹസിച്ചാലും നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ വേഷം വേണ്ട, ഭൂഷം അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നൊക്കെ പറയണ പല ആളുകളുണ്ടാവും. പക്ഷേ മഹാന്മാരാവുന്ന നമ്മളെ മശായഖന്മാർ, നമ്മളെ അസാത്തിദത്ത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന നേതാക്കന്മാർ നമുക്ക് ശീലിപ്പിച്ച് തന്നുണ്ട്. ഒരു മുത്താലിമാണെന്ന് കണ്ടാൽ തോന്നുന്നതായ ഒരു വേഷം, ഇവിടെ എങ്ങനെയാണ് മുത്താലിമിനെ പിന്നെ തിരിച്ചറിയപ്പെടുക, അതിന് വേണ്ട ഒരു വേഷം മുത്താലിമീങ്ങൾക്ക് ഉണ്ടാവണം. ആ വേഷം പല ഉസ്താദുമാരും പലതും സ്വീകരിച്ചു. പക്ഷേ ഫരീദ് മുസ്ലിജാർ സ്വീകരിച്ച ആ വേഷം അത് ഇങ്ങനെ അത് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ് അവരെ ഈശ്വന്മാരിൽ കൂടിയിട്ട്. അപ്പോൾ ആ നിലക്ക് ഇത് ദീൻ്റെ ഷിയാറുകളാണ് ഈ കാണപ്പെടുന്നതൊക്കെ. ദീൻ്റെ ഷിയാറുകളെ തഴീമി ചെയ്യുക എന്നുള്ളത് അത് ഒരു തഖ്വന്റെ അടയാളമെന്നല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയം വിശുദ്ധമായി എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഷർറുകളിൽ നിന്നൊക്കെ നമ്മളെ ഹൃദയത്തെ നമ്മൾ അത് അല്ലെങ്കിൽ അതിലേക്കുണ്ടായിത്തീരുന്ന കാരണങ്ങൾ, ആ കാരണങ്ങളിൽ നിന്ന് ഹൃദയത്തെ നമ്മൾ തഹ്രിയത്ത് ചെയ്ത് അവിടെ നമ്മൾ ഉപദേശിച്ചതുപോലെ